ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു അൽദിൻസ് മോം ചാനൽ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സദ്യ സ്പെഷ്യലായിട്ടുള്ള ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ രുചികരമായിട്ട് ഇതെങ്ങനെ തയ്യാറാക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വലിയ ബീട്രൂട്ടാണ്. അത് ഗ്രേറ്ററിലിട്ടിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് വലിയ പീസുകളാക്കി ഗ്രേറ്റ് ചെയ്യാൻ നിൽക്കരുത്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ബീട്രൂട്ട് ചേർക്കാവുന്നതാണ്. ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്ത് 1/4 കപ്പ് അളവിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്കിത് വറ്റിച്ചെടുക്കേണ്ടതായിട്ട് വരും. ഒരു 5 മിനിറ്റ് നമുക്കിത് മൂടി വെച്ച് വേവിക്കാവുന്നതാണ്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ തേങ്ങാക്കൂട്ട് ചേർക്കാവുന്നതാണ്. അത് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ വലിയൊരു പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചി, 1/4 ടീസ്പൂണോളം കടുക്, കുറച്ച് വെള്ളവും ഒഴിച്ച് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കാം. തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല രീതിക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഈ തേങ്ങയിലുള്ള വെള്ളം വറ്റാനായിട്ട് 2 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. കാരണം മൺചട്ടിയിലായതുകൊണ്ട് അത്യാവശ്യം നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷം തൈര് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. റൂം ടെമ്പറേച്ചറിലുള്ള തൈര് വേണം ഒഴിക്കാനായിട്ട്. ഞാൻ 1 കപ്പ് തൈരാണ് ഒഴിക്കണത്. അതിൻ്റെ കട്ടയൊക്കെ മാറ്റിയിട്ട് വേണം ഒഴിക്കാനായിട്ട്. നല്ലോണം യോജിപ്പിച്ചെടുക്കുക. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് താളിച്ചത് കൂടെയും ചേർക്കാവുന്നതാണ്. താളിക്കാനായിട്ട് ചെറിയ ചട്ടി വെച്ചിട്ടുണ്ട്. 3 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കടുക്, വറ്റൽമുളക്, വേപ്പിലയും കൂടെ ഇട്ട് താളിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് താളിച്ചത് ചേർക്കാവുന്നതാണ്. താളിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.